ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു എ വീഡിയോ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ PS5 അൺബോക്സിംഗ് ആണ്. ആക്ച്വലി അൺബോക്സിംഗ് ഒക്കെ ഓൾറെഡി നടന്നിരിക്കുന്നു, ബട്ട് നമ്മൾ ഒന്നുകൂടെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുവാണ്. PS5 മേടിക്കാൻ വേണ്ടി കുറേ കാലം നമ്മൾ നോക്കുമായിരുന്നു. ഇപ്പോൾ ഒരു ഇൻഡിപെൻഡൻസ് ഡേ സെയിൽ ഫ്ലിപ്കാർട്ടിൽ വന്നായിരുന്നു. അപ്പം അത് കണ്ട് നമ്മൾ വാങ്ങി. അത്യാവശ്യം റേറ്റ് കുറച്ച് കിട്ടി. ലോക്ക്
Send. അവസാനം അടിച്ചാൽ പറക്കും കൊണ്ടോ ചെന്നി അടിക്കേ തുറന്ന എക്സ് അടിച്ച് Great hunt begins. My bad.